നമസ്തേ. ജനം ടി വിയുടെ പ്രിയ പ്രേക്ഷകർക്ക് സാഹിത്യവാരഫലത്തിലേക്ക് വീണ്ടും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി 37 മെയ് മാസം 22-ാം തീയതി ചെങ്ങന്നൂരിൽ ഭൂജാതനായ ആചാര്യ നരേന്ദ്രഭൂഷൺ 2010 നവംബർ 16 തൻ്റെ 73-ാമത്തെ വയസ്സിലാണ് കാലഗതിയെ പ്രാപിച്ചത്. ദീർഘമായ ആ ജീവിതം അർത്ഥസമ്പന്നമായിരുന്നു. സനാതനധർമ്മത്തിൻ്റെ പോഷണത്തിനു വേണ്ടി അഹോരാത്രം യത്നിച്ച മഹാതപസ്വിയായിരുന്നു ആചാര്യ നരേന്ദ്രഭൂഷൺ. വേദപണ്ഡിതൻ, വാഗ്മി, ഗ്രന്ഥകാരൻ, പ്രസാധകൻ തുടങ്ങി ഏറ്റെടുത്ത എല്ലാ മേഖലകളിലും ഭഗീരഥനെപ്പോലെ പ്രയത്നിച്ച, ആ പ്രയത്നം പൂവണിയുന്നത് കണ്ട് സന്തുഷ്ടനായാണ് ആചാര്യ നരേന്ദ്രഭൂഷൺ യാത്രയായത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ കീഴിൽ ഉയർന്നു വന്ന വിദ്യാശാലകളും അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയ 1970 മുതൽ 2010 വരെ 40 വർഷക്കാലം ആശ്രനാദം എന്ന മാസിക, ഏക വൈദിക ദാർശനിക മാസികയായി ആശ്രനാദം ഇന്നും നമ്മോടൊപ്പമുണ്ട്. ആശ്രനാദത്തിൻ്റെ മുഖ്യ പത്രാധിപരെന്ന നിലയിൽ പ്രവർത്തിച്ച നരേന്ദ്രഭൂഷണെ മലയാളി എന്നും ആദരവോടെ നോക്കിക്കാണണം. അദ്ദേഹം എഴുതിയ കൃതികൾ അയോധ്യയിലെ ശ്രീരാമൻ, ബാലഗംഗാധര തിലകൻ്റെ ഗീതാരഹസ്യത്തിൻ്റെ പരിഭാഷ, ചതുർവേദ സംഹിത, പുരൂരുവസും ഉർവശിയും, ഉപനയനം എന്ത് എന്തിന്, ഹരിനാമകീർത്തനത്തിൻ്റെ വ്യാഖ്യാനം, ഹിതോപദേശ കഥകൾ, വേദാധികാര നിരൂപണം, ദയാനന്ദ സരസ്വതിയുടെ സത്യാനന്ദ പ്രകാശത്തിൻ്റെ മലയാളമൊഴി, യോഗമീമാംസ, വൈദിക സാഹിത്യചരിത്രം, വേദപര്യടനം തർജ്ജമ, മതങ്ങളുടെ ഉത്ഭവകഥ തർജ്ജമ, ദേവതകളുടെ വൈദിക സങ്കല്പം, യോഗേശ്വരനായ കൃഷ്ണൻ, വേദഗീതാമൃതം, ദശോപനിഷത്തിൻ്റെ ശ്രുതിപ്രിയാഭാഷ്യം, എണ്ണിയാലൊടുങ്ങാത്ത അമൃതഖനികളായ കൃതികളുടെ രചയിതാവായിരുന്നു അദ്ദേഹം. ജാതിക്കെതിരായി വേദധർമ്മത്തെ പ്രതിഷ്ഠിച്ച ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ ശിഷ്യൻ, തീണ്ടാപ്പാടകലെ വേദം മാറ്റി നിർത്തിയ പുരോഗമനവാദികൾ, ആ പുരോഗമനവാദികളെ വേദത്തിൻ്റെ ചൈതന്യം ബോധ്യപ്പെടുത്തിയ മഹാനുഭാവൻ, അസാധാരണമായ പ്രവർത്തനങ്ങളിലൂടെ പിന്തിരിപ്പൻ നിലപാടുകളെ ചോദ്യം ചെയ്ത, യുക്തിരഹിതമായ ആശയങ്ങളെ ചോദ്യം ചെയ്ത മഹാത്മാവ്, DC ബുക്സ് അടക്കം പ്രസിദ്ധീകരിച്ച ഋഗ്വേദം ഭാഷാഭാഷ്യത്തിൻ്റെ എഡിറ്റർ എന്ന നിലയിലുള്ള കഠിന പ്രയത്നം, പഴയ ഗ്രന്ഥങ്ങൾ പരിതുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഒരപകടം സംഭവിച്ചു. അതിനെ തുടർന്ന് ഭാഗികമായി കാഴ്ച നഷ്ടപ്പെട്ടു. പക്ഷെ ആ കാഴ്ച നഷ്ടപ്പെട്ട സമയത്ത് പോലും കർമ്മത്തിൽ നിന്ന് പിന്തിരിയാതെ പ്രവർത്തിച്ചു. 101 സാമവേദ മന്ത്രങ്ങൾക്ക് സ്വരചിഹ്നങ്ങൾക്ക് ഭാഷ്യം ചമച്ചു. ഭാരതത്തിൻ്റെ ആത്മചൈതന്യം വേദമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി. അയഥാസ്ഥിതികം എന്ന് വിശേഷിപ്പിക്കാവുന്ന വഴികളിലൂടെ സഞ്ചരിച്ചു. അതേസമയം തന്നെ ഭാരതത്തിൻ്റെ ധർമ്മസങ്കല്പത്തിൻ്റെ ആധാരം വേദമാണെന്ന് വ്യക്തമാക്കി. ദുർവ്യാഖ്യാതാക്കളെ പടിക്ക് പുറത്തു നിർത്തി സനാതനധർമ്മത്തിനു വേണ്ടി ജീവിതം മുഴുവൻ പ്രയത്നിച്ച അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി കമലാ നരേന്ദ്രഭൂഷൺ മനുസ്മൃതിയുടെ വ്യാഖ്യാനം ചമച്ചു. അദ്ദേഹത്തിൻ്റെ പുത്രൻ വേദപ്രകാശ് ഇന്നും വേദപ്രചരണത്തിനായി പ്രവർത്തിക്കുന്നു. ആചാര്യ നരേന്ദ്രഭൂഷൻ്റെ ധന്യമായ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.